ഹലോ നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചുമയ്ക്ക് വളരെ ഫലപ്രദമായി കഴിക്കാവുന്ന ഒരു മരുന്നുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. എങ്ങനെയാണ് മോനെ? ആദ്യം കുരുമുളക് ഇടണം, ജീരകം ഇടണം, മല്ലി ഇടണം. മല്ലി ഇത് മൂന്നും കൂടെ എന്ത് ചെയ്യണം? വറുക്കണം. വറുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കണം. കാണിക്ക്. അതിന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം അത് ആടലോടകത്തിൻ്റെ ഇല ചെറുതായിട്ട് പിച്ചിയിട്ട് കുക്കറിൽ ഒരു വിസിലടിക്കാം. ഇതും ഈ ക്രഷ് ചെയ്തതും ആടലോടകത്തിൻ്റെ ഇല പിച്ചിയതും കൂടെ മിക്സിയിൽ ഒരു വിസിൽ കേൾപ്പിക്കുക. അത് ആ വെള്ളം, അതായത് നമുക്ക് എത്രത്തോളം പറ്റിച്ചെടുക്കാമോ അത്രത്തോളം പറ്റിച്ചെടുക്കുക. 2 ഗ്ലാസ് വെച്ച് 1 ഗ്ലാസ് ആക്കുക, 1.5 ഗ്ലാസ് വെച്ച് 1 ഗ്ലാസ് ആക്കുക. അങ്ങനെ പറ്റിച്ചെടുക്കുക. നമ്മുടെ അളവിനനുസരിച്ച് എടുക്കാം. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് കൽക്കണ്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കരിപ്പട്ടി ഉപയോഗിക്കാം. ഇപ്പം ഞാൻ രാവിലെ എടുത്തത് കൊണ്ട് ഞാൻ കരിപ്പട്ടിയാണ് ചേർത്തത്. കൽക്കണ്ട് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും ചേർത്താലും മതി. കുടിക്കുമ്പോൾ വളരെ കുറച്ച് കുടിക്കരുത്. എന്ത് ചെയ്യുക? ഒരു അര ഗ്ലാസ് എങ്കിലും കുടിക്കാം. ആ ചെറിയ ചൂടോടുകൂടി അര ഗ്ലാസ് എങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. എത്ര വിട്ടുമാറാത്ത ചുമയാണെങ്കിലും ഡ്രൈ കഫ് ആണെങ്കിലും തൊണ്ടയിലെ കരകരപ്പാണെങ്കിലും എല്ലാത്തിനും ഒരു ഫലപ്രദമായ മരുന്നാണിത്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്. ഞാൻ ഉപയോഗിച്ചു. ഒരു തവണ ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ല റിസൾട്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ ചിമ്മിക്കുട്ടൻ കുടിക്കും. മോനെ കുടിച്ചോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ കുടിച്ചോ, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, താങ്ക് യു.